ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുധാ ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം പ്രഭുജി. ഒരു പ്രണാമം ചെല്ലാം. അറ്റൻഡൻസ് ഇടണേ എല്ലാരും. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോവേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പോൾ ഭഗവത് ശ്രവണത്തിനെ കുറിച്ചിട്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അടുത്തത് ഭഗവത് സ്മരണം, 118 പേജില്. ഏതു വിധത്തിലെങ്കിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. ഇത് സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു: ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായിത്തീരുന്നു. അതുകൊണ്ട് തന്നെ ജന്മവിഹീനനും നിത്യനുമായിട്ടുള്ള ആ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. ഇതേ കാര്യത്തിൽ പത്മപുരാണം പറയുന്നത് കേൾക്കുക: ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തനായി തീരുന്നു. അപ്പോൾ
നമുക്ക് നേരം സമയവും കാലമൊന്നുമില്ല. ഏത് സമയത്തും ആ ഭഗവാനെ സ്മരിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. എപ്പോഴും ഏത് സമയത്തും ഏത് വിധേനയും നമുക്ക് സ്മരിക്കുവാൻ കഴിയണം. അപ്പൊ അത് നമുക്ക് ആദ്യമൊന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല. നമ്മൾ മനഃപൂർവ്വം ബോധപൂർവം അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാല് അതെന്തായി തീരും? എന്തായിട്ട് തീരും? ശീലമായിട്ട് തീരും. അങ്ങനെ ആ സ്മരണം എന്ന് പറയുന്നത് ആ ദൈനംദിന ജീവിതത്തില് ഉടനീളം നമുക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തത് ധ്യാനം. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചിട്ടുള്ള ആ ചിന്തകൾ മാത്രം അത് മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവ്യക്തികതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങളിൽ ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. ഭഗവത് രൂപത്തിലെ ധ്യാനത്തെക്കുറിച്ച് നൃസിംഹപുരാണത്തിൽ പറയുന്നു. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ച് ഉള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക ദുഃഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ആ ധ്യാനത്തെക്കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു. കൃഷ്ണാബോധത്തിൽ നിരന്തരം ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളാൽ സ്മരിക്കപ്പെടുന്ന ആളുകൾ പാപകർമ്മങ്ങളുടെ പരിണത ഫലങ്ങളിൽ നിന്ന് മുക്തനായി പവിത്രീകരിക്കപ്പെട്ട് ഭഗവത് ധാമത്തിൽ പ്രവേശിക്കാൻ യോഗ്യനായിത്തീരുന്നു. പാപവിമുക്തമാകാതെ ആ ഭഗവത് ധാമത്തിൽ ആർക്കും പ്രവേശനം ഇല്ലെന്നർത്ഥം. ഭഗവാന്റെ രൂപം, ഗുണം, ലീല തുടങ്ങിയവയുടെ ആ ധ്യാനത്തിലൂടെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങൾ ഒഴിവാക്കാം. അപ്പൊ നമ്മൾ ജപിക്കുന്ന സമയത്ത് ഭഗവാന്റെ രൂപം, ഗുണം, ലീല ഇതെല്ലാം മനസ്സിൽ ഉറപ്പിച്ചിട്ട് ജപിക്കണം. അതേസമയം നമ്മൾ ശ്രവിക്കുകയും വേണം. അങ്ങനെ ചെയ്യുക. അങ്ങനെയാണ് വേണ്ടത്. അടുത്ത പാറ ആര് വായിക്കും? 120. ഹരേ കൃഷ്ണ പ്രഭുജി വായിക്കാം. പറയും, വായിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായിത്തീരുമെന്നത് തീർച്ച. ഭക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചവർ ഉദ്ദിഷ്ടഫലം ലഭിച്ചിട്ടുണ്ടെന്നും അവർ ഭഗവാനെ നേർക്കുനേർ കണ്ടിട്ടുണ്ടെന്നും ചില പുരാണങ്ങൾ തെളിവ് തരുന്നു. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഒരു കഥയുണ്ട്. ദക്ഷിണേന്ത്യയിൽ പ്രതിഷ്ഠാനപുരം എന്നൊരു നഗരം. അവിടെ ദരിദ്രനായ ഒരു ബ്രാഹ്മണൻ. പക്ഷേ തന്റെ പൂർവ്വജന്മത്തിലെ ദുഷ്കൃത്യങ്ങളുടെ ഫലവും കൃഷ്ണന്റെ ഇച്ഛയും ആണ് തനിക്ക് സമ്പൽ സമൃദ്ധി ലഭിക്കാത്തതിന് കാരണം എന്നയാൾ സ്വയം സമാധാനിച്ചു. അതുകൊണ്ട് അയാൾ തന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിച്ചില്ല. തുറന്ന മനസ്ഥിതിക്കാരനായ അയാൾ പലപ്പോഴും സാക്ഷാത്കാരം സിദ്ധിച്ച മഹത്തുക്കളുടെ പ്രസംഗങ്ങളും പ്രവചനങ്ങളും കേൾക്കുക സാധാരണമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഇതുപോലൊരു സമ്മേളനത്തിൽ തികഞ്ഞ വിശ്വാസത്തോടെ വൈഷ്ണവ പ്രവർത്തനങ്ങളെ കുറിച്ച് ശ്രദ്ധിച്ചു കേട്ടതിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ധ്യാനത്തിലൂടെ സാധിക്കാമെന്ന് അയാൾക്ക് മനസ്സിലായി. അതായത് വൈഷ്ണവ പ്രവർത്തനങ്ങളിൽ ശാരീരികമായി ഏർപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ധ്യാനത്തിലൂടെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അതേ ഫലം ലഭ്യമാകുമെന്നർത്ഥം. സമ്പന്നനല്ലാത്തതിനാൽ ഗംഭീരവും രാജകീയവുമായ ഭക്തിപരമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ധ്യാനിക്കാമെന്ന് തീരുമാനിച്ച് ഇപ്രകാരം പ്രവർത്തിച്ചു തുടങ്ങി. ചിലപ്പോൾ അദ്ദേഹം ഗോദാവരി നദിയിലാണ് കുളിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് നദീതീരത്ത് തന്നെ ഒരു ഏകാന്ത സ്ഥലത്തിരുന്ന പ്രാണായാമം തുടങ്ങിയ യോഗമുറകളിലെ മനസ്സ് ഏകാഗ്രമാക്കാൻ തുടങ്ങി. ഇത്തരം യോഗമുറകൾ മനസ്സിനെ ഏതെങ്കിലും വിഷയത്തിൽ യാന്ത്രികമായി ഉറപ്പിച്ചു നിർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പ്രാണായാമത്തിൻ്റെതു മാത്രമല്ല, പലവിധ യോഗാസനങ്ങളുടെയും ലക്ഷ്യം ഇതുതന്നെയാണ്. മുൻകാലത്ത് വെറും സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണനും ഈ വഴി സ്വീകരിച്ചത്. മനസ്സിൽ ഭഗവാന്റെ രൂപം ഉറപ്പിച്ച ശേഷം ധ്യാനത്തിൽ ഭഗവാനെ വിലപിടിച്ച ആടയാഭരണങ്ങളും കിരീടവും മറ്റ് അലങ്കാര വസ്തുക്കളും അണിയിക്കുന്നതായി സങ്കല്പിച്ചു. തുടർന്ന് പ്രണമിച്ചു. ക്ഷേത്രം ശുചിയാക്കി സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുള്ള അനേകം പാത്രങ്ങളിൽ തീർത്ഥജലം നിറച്ച് ഗോദാവരിയിലേതു മാത്രമല്ല യമുന, ഗംഗ, സിന്ധു, കാവേരി എല്ലാ പുണ്യനദിയിലെയും ജലം പാത്രങ്ങളിൽ നിറച്ചു.
പൊതുവെ വൈഷ്ണവൻ ഭഗവാനെ ആരാധിക്കുമ്പോൾ മന്ത്രം ജപിച്ച് ഈ പുണ്യ നദികളിൽ നിന്ന് തീർത്ഥജലം ആവാഹിച്ചെടുക്കാറുണ്ട്. ഇവിടെ മന്ത്രം ജപിക്കുന്നതിനും താൻ സ്വയം ജലം വഹിച്ചു കൊണ്ടുവരുന്നതായിട്ടാണ് ധ്യാനത്തിൽ സങ്കല്പിച്ചത്. അതിനുശേഷം പൂജയ്ക്ക് വേണ്ട പൂക്കൾ, പഴങ്ങൾ തുടങ്ങിയവ ശേഖരിച്ച് വിഗ്രഹത്തിനു മുമ്പിൽ വെച്ചു. ഇവ ഓരോന്നും ജലം, പുഷ്പം, ധൂപം, മാല്യം, പൂക്കൾ ഓരോ മൂർത്തിയുടെയും തൃപ്തിക്കനുസരിച്ച് സമർപ്പിച്ചു. ആരതി ഒഴിഞ്ഞു. യഥാർത്ഥ പൂജാവിധിയിൽ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്ത് പൂജ പൂർത്തിയാക്കി. ദിനചര്യയുടെ ഒരു ഭാഗമായി ഈ മാനസ പൂജാക്രമം അനേക വർഷങ്ങൾ തുടർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇതേ രീതിയിൽ ധ്യാനത്തിൽ പാൽപായസം ഉണ്ടാക്കി ഭഗവാന് നിവേദിച്ചു. എന്നാൽ അത് വേണ്ടതുപോലെ ആയില്ല എന്ന് ബ്രാഹ്മണന് തോന്നി. കാരണം പാൽപായസത്തിന് ചൂട് വളരെ കൂടുതലായിരുന്നു. പാൽപായസം നിവേദിക്കുന്നതിന് മുമ്പ് അതിന്റെ ചൂട് കുറഞ്ഞോ എന്ന് നോക്കാൻ വിരൽ കൊണ്ട് മാത്രം തൊട്ടുനോക്കി. അപ്പോൾ കൈപൊള്ളി. അതോടെ ധ്യാനത്തിന് ഭംഗം വന്നു. ബ്രാഹ്മണൻ അത്ഭുതം തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ധ്യാനത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിച്ചുവെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല. പാൽപായസവും അത് നിവേദിച്ചതുമെല്ലാം ധ്യാനത്തിൽ കേവലം സാങ്കല്പികമായിട്ടായിരുന്നല്ലോ. ബ്രാഹ്മണൻ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് സമ്പത്തിന്റെ അധിദേവതയായ ലക്ഷ്മി ദേവിയോടൊത്ത് വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാൻ നാരായണൻ നേരം പോക്കായി ചിരിക്കാൻ തുടങ്ങി. ഇതിന്റെ കാരണം എന്തെന്ന് ലക്ഷ്മി ദേവി ഉൾപ്പെടെയുള്ള ഐശ്വര്യ ദേവതകൾ ആരാഞ്ഞു. ഭഗവാൻ ഒന്നും പറഞ്ഞില്ല. പകരം ബ്രാഹ്മണന് ആളയച്ചു. വൈകുണ്ഠത്തിൽ നിന്നയച്ച ആകാശ വിമാനം ബ്രാഹ്മണനെ നിമിഷങ്ങൾക്കുള്ളിൽ ഭഗവാന്റെ നാരായണന്റെ സന്നിധാനത്തിൽ എത്തിച്ചു. ബ്രാഹ്മണൻ തന്റെയും ഐശ്വര്യ ദേവതകളുടെയും മുമ്പിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ സംഭവങ്ങൾ വിവരിച്ചു കൽപ്പിച്ചു. അതോടെ ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. സ്വന്തം ധാമത്തിൽ ഇരിക്കെ തന്നെ ഭഗവാൻ സർവ്വവ്യാപിയാകുന്നത് എങ്ങനെയെന്ന് തെളിയിക്കുന്ന കാര്യമാണിത്. വൈകുണ്ഠത്തിൽ ഇരിക്കുകയായിരുന്നിട്ടും ധ്യാനത്തിലിരുന്നു പ്രാർത്ഥനാ പ്രക്രിയയിൽ ഏർപ്പെട്ടിരുന്ന ബ്രാഹ്മണന്റെ ഹൃദയത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്തിരുന്നു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായി അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നും അതിന് ഉദ്ദിഷ്ട ഫലമുണ്ടാകുമെന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പോൾ നമുക്ക് കൃഷ്ണബോധം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് എന്ത് വേണ്ട? പണം ആവശ്യം ഇല്ല, തീരെ ഇല്ലാതെ നിവൃത്തിയില്ലാത്തവർക്കും മാനസികമായിട്ട് ഭഗവാനെ ഏത് രീതിയിൽ പൂജിക്കാം എന്നുള്ള രീതിയിൽ ഉള്ള ഒരു കഥ, ഒരു സംഭവമാണ് ഇതില് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിന്റെ ആ സ്വഭാവം. അത് ദാസഭാവം, സഖ്യഭാവം, ശാന്തഭാവം, അങ്ങനെയുള്ള പല ഭാവങ്ങളെ കുറിച്ചിട്ടാണ് 11ാമത്തെ അധ്യായത്തില് പറയുന്നത്. അതാര് വായിക്കും? വായിക്കാം പ്രഭു. ശരി, വായിച്ചോളൂ. അധ്യായം 11. ഹരേ കൃഷ്ണ. അധ്യായം 11. അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. ദാസഭാവം. കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ദാസഭാവം എന്ന് കർമ്മികൾ പറയും. എന്നാൽ രൂപഗോസ്വാമിയെ പോലെയുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം. വർണ്ണാശ്രമ ധർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതം നയിക്കുന്നവരെല്ലാം ഭക്തന്മാരായി കണക്കാക്കപ്പെടുന്നുവെന്ന് സ്കന്ദപുരാണം പറയുന്നു. എന്നാൽ ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനമനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധഭക്തർ എന്നാണ് വിളിക്കുന്നത്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധഭക്തരല്ല. എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു. അത്തരം അഭിലാഷങ്ങളൊന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായി ഗണിക്കും. ഭൗതിക ലോകവുമായി സമ്പർക്കം പുലർത്തുന്ന ബദ്ധാത്മാക്കൾ എല്ലാം തന്നെ ഭൗതിക ലോകത്തെ അടക്കി ഭരിക്കാൻ ഇച്ഛിക്കുന്നവരാണ്. വർണ്ണാശ്രമ സമ്പ്രദായവും അതനുസരിച്ചുള്ള കർമ്മങ്ങളും ബദ്ധാത്മാക്കൾക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഐന്ദ്രിയ സംതൃപ്തനം നടത്താനും പാകത്തിലാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അവർ പതുക്കെ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. വർണ്ണം, ആശ്രമം എന്നീ 2 ഘടനകളും അനുസരിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള ധർമ്മങ്ങൾ അനുസരിച്ച് കൃഷ്ണാവബോധത്തിൽ ഭക്തി സേവനത്തിന്റെ ധാരയിൽ വരുന്ന പല പ്രവർത്തനങ്ങളുമുണ്ട്. ഗൃഹസ്ഥ ഭക്തന്മാർ വൈദികാനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളോടൊപ്പം ഭക്തി സേവനവും
അംഗീകരിക്കുന്നു. കാരണം രണ്ടും കൃഷ്ണനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഗൃഹസ്ഥ ഭക്തന്മാർ വൈദികാചാരം അനുസരിച്ചുള്ള കർമ്മങ്ങൾ നടത്തുന്നു. അവരങ്ങനെ ചെയ്യുന്നത് കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുന്നതിനാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭക്തിയുത സേവനമാണ്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യൻ എന്ന് ശ്രീല രൂപഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ള പ്രാരംഭകൻ ഐന്ദ്രിയ സംതൃപ്തനത്തിൽ ഏറെ തത്പരനായിരിക്കില്ല. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തിയുടെ അളവിനേക്കാൾ താഴെയായിരിക്കും ഇന്ദ്രിയ സുഖങ്ങളിലുള്ള താല്പര്യം. എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തനങ്ങളുടെ ഫലം മുഴുവനും കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാകണം. ഇതും ഭഗവത് സേവനമാണ്. ഭഗവാൻ യജമാനനും കർമ്മി ഭൃത്യനും എന്ന നിലയിൽ ഈ ദാസഭാവം അതീന്ദ്രിയമാകുന്നത് എങ്ങനെയെന്ന് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. മനോവാക് കായങ്ങളെ കൊണ്ട് സദാ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. ഹരേഷ്ണ. സുഹൃത്ഭാവം വായിക്കണം പ്രഭുജി. സുഹൃത്ഭാവം. സുഹൃത്ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തരംതിരിക്കാം. ഭഗവാന്റെ അന്തരംഗ ദാസനായി പ്രവർത്തിക്കുകയാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ വിഭാഗം ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുന്നവരും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്രിയ വിധാനത്തിലെത്തും എന്നുള്ള ദൃഢബോധത്തോടുകൂടി അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളെയും ക്രമമായി പാലിക്കും. രണ്ടാമത്തെ രീതിയുള്ള ഭക്തി സൗഹൃദം ഭഗവാന്റെ ശുഭകാംക്ഷിയായി തീരലാണ്. ഒരു ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഗീതാരഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണന് ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യരായി ആരുമില്ല. മഹാഭാരതത്തിൽ ദ്രൗപദി ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാനത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതയിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. ദ്രൗപദിയും ഭർത്താക്കന്മാരായ പാണ്ഡവരും ദുര്യോധനന്റെ ദൗർബുദ്ധി മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അതികഠിനമായിരുന്നു. സമുന്നതനായ യുദ്ധവീരനും നിത്യബ്രഹ്മചാരിയും ജ്ഞാനിയുമായ ഭീഷ്മദേവനെ പോലും കരയിക്കത്തക്കതായിരുന്നു ദ്രൗപദിയും ഭർത്താക്കന്മാരും അനുഭവിച്ച യാതനകൾ. പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മികർ. പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യയാണ്. കൃഷ്ണൻ അവരുടെ സുഹൃത്തും. എന്നിട്ടും ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നതിനാലാണ് ഭീഷ്മർക്ക് അത്ഭുതം. അതിസാധാരണമായ ഈ ക്ലേശങ്ങളുടെ മുന്നിലും ദ്രൗപദി ഭക്താശയായില്ല. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും ആത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. ശ്രീമദ് ഭാഗവത്തിൽ 9:2-53 നിമി മഹാരാജാവിനോട് ഋഷഭദേവന്റെ പുത്രൻ ഹരി ഇങ്ങനെ പറയുന്നു: രാജൻ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളുടെ സേവനത്തിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പൂജനീയമായിട്ടോ അഭിലഷിക്കത്തക്കതായിട്ടോ ഇല്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഇന്ദ്രനെ പോലുള്ള ദേവന്മാർ ആഗ്രഹിക്കുന്ന അവസ്ഥ. ഉത്തമ ഭക്തൻ. അല്പമാത്രമായ ഭഗവത് പ്രേമമെങ്കിലും ഉള്ള ഒരു പ്രാരംഭ ഭക്തൻ ഭാവിയിൽ ഭക്തിയുത സേവനത്തിനുള്ള അർത്ഥിയായി തീരുമെന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. ഭക്തിയുത സേവനത്തിൽ ഉറച്ചു കഴിയുമ്പോൾ ആ ദൃഢീകൃത പദവി ഭക്തി സേവനത്തിന്റെ വിശ്വാസാംശമായി മാറുകയും ചെയ്യും. ഭഗവാന്റെ അന്തരംഗ ഹരേഷ്ണ. ഇനി ഒരു ചെറിയ പേരുണ്ട്. ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തിൽ അദ്ദേഹത്തെ സേവിക്കാനായി ചിലപ്പോൾ ഭക്തൻ ക്ഷേത്രത്തിൽ തന്നെ കിടക്കുന്നതായും കണ്ടുവരാറുണ്ട്. ഭക്തന്റെ ഈ സ്വഭാവത്തെ രാഗാനുഗമായി സ്വാത്മപ്രചോദിതം സ്വീകരിക്കാവുന്നതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഒരാളും ക്ഷേത്രത്തിനകത്ത് കിടക്കാൻ പാടില്ലെന്നുണ്ടെങ്കിലും പരാപേക്ഷയില്ലാത്ത ഈ ഭഗവത് പ്രേമം സൗഹൃദഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിൽപ്പെടുത്തിയിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പോ നൈയാമികമായിട്ടുള്ള ഭക്തന്മാരും രാഗാനുഗ ഭക്തിയും തമ്മിൽ ഉള്ള വ്യത്യാസമുണ്ട്. അപ്പോ ശരിക്കും ഭഗവാന്റെ ക്ഷേത്രത്തില് നമ്മള് രാത്രിയൊന്നും നിൽക്കാനോ കിടക്കാനോ ഒന്നും പാടില്ല എന്നുള്ളതാണ്. പക്ഷെ നൈസർഗികമായിട്ടുള്ള ആ രാഗാനുഗ ഭഗവാനുമായിട്ടുള്ള അറ്റാച്ച്മെന്റ്
നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള നൈയാമിക നിയമങ്ങളൊന്നും ചിലപ്പോൾ പാലിക്കാൻ പറ്റിയില്ല എന്ന് വരും. അപ്പൊ അത്രയധികം ഉയർന്ന തലത്തിൽപ്പെട്ടവരെ കുറിച്ചിട്ടാണ് ഇപ്പൊ ഇതില് പറയുന്നത്. അടുത്തത് ഇതിൽ സ്ലൈഡിലൊക്കെ പറയുന്നത് ഭക്തി സേവനം നമ്മൾ എങ്ങനെ നിർവഹിക്കാം, നമ്മൾ ഏത് രീതിയിൽ ഭക്തി സേവനം നിർവഹിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളുടെ ഈ ഭക്തി മാർഗത്തിൽ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും വൈഷ്ണവ ചിഹ്നങ്ങളായിട്ട്? ഹരിചന്ദനം, ഗോപിക്കൊല്ലി, ഹരിചന്ദനം, അതാണ് അത് തിലകം, വൈഷ്ണവ, അതെ, തിലകം. അതുമാതിരി ഗംഗാജലം ഉണ്ടെങ്കിൽ ഗംഗാജലം, അങ്ങനെയുള്ള വസ്തുക്കൾ, ഇതെല്ലാം നമ്മള് ഭക്തിയുടെ ആ മാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇതെല്ലാം ഉപയോഗിക്കും, നമ്മൾ ഇതെല്ലാം സ്വീകരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സേവാപരാധവും നാമാപരാധവും ഒഴിവാക്കണം. അപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, നമ്മൾ ഏത് ക്ഷേത്രം, അതിപ്പോ പ്രത്യേകിച്ച് നമ്മളോട് ആരും പറഞ്ഞ് തരേണ്ട കാര്യമില്ല. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഭക്തന്മാർ എന്തെങ്കിലും എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാൻ കൊണ്ടുപോകും, പഴങ്ങൾ, പൂക്കൾ മുതലായത്. അതിൽ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് താമര, തുളസി മുതലായിട്ടുള്ള പുഷ്പങ്ങൾ. അപ്പോൾ നമ്മൾ ക്ഷേത്രം ഒരു സാധാരണ സ്ഥലമല്ല. നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മൾ ഭഗവാനെ നമസ്കരിക്കണം. അതുപോലെ തിരിച്ചു പോരുമ്പോഴും നമ്മൾ ഭഗവാനെ നമസ്കരിച്ചിട്ട് വേണം, ആദരവ് പറഞ്ഞിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്, തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തെ ഏത് രീതിയിൽ കാണണം? ഭഗവാൻ ഇരിക്കുന്ന, അതായത് ഒരു രാജാവ്, ചക്രവർത്തി ഇരിക്കുന്ന കൊട്ടാരമായിട്ടും നമ്മൾ എന്തായിട്ടും കാണണം? നമ്മളെ പ്രജയായിട്ടും കാണണം, പ്രജയായിട്ടും, രാജാവിന്റെ പ്രജകളായിട്ട്, ഭൃത്യനായിട്ടും, നമ്മൾ അവരുടെ ഭഗവാന്റെ സേവകനായിട്ടും നമ്മൾ കാണണം. ആ ഒരു ഭാവത്തോട് കൂടിയിട്ടാണ് നമ്മൾ എവിടേക്ക് പോകേണ്ടത്? ക്ഷേത്രത്തിൽ പോവേണ്ടത്. അതെ. അടുത്തത് നമ്മൾ ഏത് രീതിയിലാണ് വൈഷ്ണവ തിലകം ധരിക്കേണ്ടത്, എങ്ങനെയാണ് ധരിക്കേണ്ടത് എന്നുള്ളതാണ്. അതില് പ്രധാനമായിട്ടും നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് തിലകം ധരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഓം കേശവായ നമ എന്ന് പറഞ്ഞിട്ടാണ് തിലകം ധരിക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മള് ഗോപിചന്ദനം എടുക്കുക, അതിന്റെ ഒരു കട്ട എടുക്കുക, അത് കയ്യില് ചാലിച്ചിട്ട് മോതിരവിരലെടുത്തിട്ട് അത് തൊട്ടിട്ടാണ് ഈ ഊർധ്വപുണ്ഡ്രം, അതായത് ഈ തിലകം ധരിക്കേണ്ടത്. അപ്പൊ അത് മുകളിലത്തെ ഭാഗം എന്തിനെ സൂചിപ്പിക്കുന്നു? ഈ ഭാഗം പാദം, ഭഗവാന്റെ പാദത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. താഴെ, അതായത് നെറ്റിയുടെ താഴെ ഇറങ്ങി നിൽക്കുന്ന ഈ ഭാഗം എന്തിനെ സൂചിപ്പിക്കുന്നു? തുളസിയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ ഒരു തിലകം 4 സമ്പ്രദായമുണ്ട് വൈഷ്ണവ സമ്പ്രദായത്തില്. അതില് ബ്രഹ്മമാധവ ഗൗഡീയ സമ്പ്രദായത്തില് ഈ തരത്തിലാണ് നമ്മള് തിലകം ധരിക്കുന്നത്. മറ്റ് ലക്ഷ്മി സമ്പ്രദായം, അതുമാതിരി കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ഇതില് അതിൻ്റെതായിട്ടുള്ള രീതിയില് അവരും തിലകം ധരിക്കുന്നുണ്ട്. അപ്പൊ നെറ്റി ഓം കേശവായ നമ എന്ന് പറഞ്ഞിട്ടും, വയറ് ഓം നാരായണായ നമ എന്ന് പറഞ്ഞിട്ടും, നെഞ്ച് ഓം മാധവായ നമ, കഴുത്ത് ഓം ഗോവിന്ദായ നമ. ഇതില് പിക്ചർ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? ക്ലിയർ ആവുന്നുണ്ടോ പിക്ചർ? ക്ലിയർ ആവുന്നുണ്ട്. അപ്പൊ ഈ പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ കഴുത്തില് ഗോവിന്ദായ നമ, വലതു വയറ്, അതായത് ഈ ഭാഗം വലതു വയറിൽ ഓം വിഷ്ണുവേ നമ,
അതുമാതിരി വലത് തോളില് ത്രിവിക്രമായ നമ, ഇടത് വയറില് വാമനായ നമ, ഇടത് കൈയില് ശ്രീധരായ നമ, ഇടത് തോളില് ഋഷികേശായ നമ, അതുമാതിരി പിൻഭാഗത്ത് ഉയർന്ന ഭാഗത്ത് പത്മനാഭായ നമ, താഴ്ന്ന ഭാഗത്ത് ദാമോദരായ നമ. അപ്പൊ ഇത്രയും ചെയ്തിട്ട് ബാക്കി ഇതിൽ പറയുന്നില്ല സ്ലൈഡില്, ബാക്കി കുറച്ചുണ്ടാവും കയ്യില്, ഇത്രയെല്ലാം തൊട്ടിട്ട് അതെല്ലാം എടുത്തിട്ട് അതിൽ പറയുന്നുണ്ട്. ബാക്കിയുള്ളത് എടുത്തിട്ട് നമ്മൾ തലയുടെ പിൻഭാഗത്തെ ഭാഗത്ത് നമ്മൾ ഓം വാസുദേവായ നമ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വയ്ക്കുക. ബാക്കിയുള്ള എല്ലാം ഈ തിലകം അതെല്ലാം ഇവിടെ തലയുടെ സൈഡ് താഴെ ഈ ഭാഗത്ത് തേക്കുക. എല്ലാം ഇങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ഒരു വൈഷ്ണവൻ എപ്പോഴും തിലകം ധരിച്ചുകൊണ്ട് വേണം എവിടെയും എപ്പോഴും സഞ്ചരിക്കാൻ. അപ്പൊ ചിലവർക്ക് എന്താ ഇത് ധരിക്കുമ്പോ ചിലവർക്ക് ഒരു ഇറിറ്റേഷൻ വരും. അതായത് വേറെ ആൾക്കാരെ എന്തെങ്കിലും പറഞ്ഞാലോ എന്നൊക്കെ വിചാരിക്കും. നിങ്ങൾ ധരിക്കാറുണ്ടോ എല്ലാവരും? പ്രഭുജി ധരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ വിചാരിക്കും. പക്ഷെ അത് ധരിക്കണം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളിപ്പോ ഓഫീസിലോ മറ്റു പബ്ലിക് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിലോ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. അതുകൊണ്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് എന്താ ഇതെടുത്തിട്ട് കുറേം കൂടി വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറേം കൂടി നേർമയാക്കിയിട്ട് നമ്മള് വെള്ളത്തില് വളരെ ഡൈല്യൂട്ട് ആക്കിയിട്ട് തൊട്ട് കഴിഞ്ഞാല് അറിയില്ല, അധികം ഇങ്ങനെ ക്ലിയർ ആയിട്ട് നിൽക്കില്ല. മനസ്സിലായോ പറഞ്ഞത്? അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അതായത് അതിനുശേഷം കൃഷ്ണൻ വിഗ്രഹത്തിൽ വ്യക്തിപരമായിട്ട് സന്നിഹിതനാണ്. അതായത് ഈ ദേവതകൾ ഒരിക്കലോ കല്ലിലോ ലോഹത്തിലോ നിർമ്മിച്ചതൊന്നായിട്ട് കരുതരുത്. വിഗ്രഹം എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം എന്താണ്? വിഗ്രഹത്തിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ സ്വയം. എന്താണ്? ഭഗവാനെ നമുക്ക് കാണാൻ വേണ്ടിയുള്ള വിഗ്രഹത്തിൽ ഭഗവാനുണ്ട്. സംസ്കൃതത്തില് വിഗ്രഹം എന്നതിന്റെ വാച്യാർത്ഥം വിശേഷാൽ ഗ്രാഹ്യത ഇതി വിഗ്രഹ. അതായത് നമ്മൾ വിശേഷാൽ ഭഗവാനെ ഗ്രഹിക്കുന്നത്, അതായത് ഭഗവാനെ അറിയുന്നത് ഏതിൽ കൂടെ? വിശേഷമായിട്ടും ഭഗവാനെ അറിയുന്നത് വിഗ്രഹത്തിൽ കൂടെയാണ്. അപ്പൊ അത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളത്. ഭഗവാൻ വിശേഷമായിട്ടും ആ വിഗ്രഹ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. അതാണ് വിശേഷാൽ ഗ്രാഹ്യത ഇതി വിഗ്രഹ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ വിഗ്രഹം എപ്പോഴും ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ്. അതിൽ ഭഗവാൻ വ്യക്തിപരമായിട്ടും ആ വിഗ്രഹത്തിൽ സന്നിഹിതനാണ്. അപ്പൊ വിശേഷാൽ ഗ്രഹിക്കേണ്ടത് എന്തോ അതാണ് വിഗ്രഹം. അപ്പോൾ സാധാരണ രീതിയിലുള്ള ഗ്രാഹ്യം അല്ല വേണ്ടത്, വിശേഷാൽ ഗ്രഹിക്കേണ്ടത് എന്തോ അത് വിഗ്രഹം. അതായത് ഭഗവാൻ ആ വിഗ്രഹത്തില് സന്നിഹിതനാണ് എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. അപ്പൊ അതാണ് ഭക്തി. നാം ഭഗവാനെ അങ്ങനെ ആരാധിക്കണം, നാം ബഹുമാനം നൽകണം. ഇത് കൃഷ്ണ, ഞങ്ങൾക്കൊരു തെറ്റും ചെയ്യാൻ കഴിയില്ല. അതിനാൽ ഭക്തി രസാമൃതത്തിൽ അപരാധങ്ങളുടെ പട്ടികയുണ്ട്. അപ്പോ അതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല എന്നുള്ളതെല്ലാം നമ്മൾ ഇതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതനുസരിച്ചിട്ടുള്ള നിയമങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ടതാണ്.
നാമാപരാധം. ഒരു വ്യക്തി പരമാത്മാവിനെ ദ്രോഹിക്കുന്നവനായി തീരുമ്പോഴും ഒരു വ്യക്തി പരമാത്മാവിന് തന്നെ കുറ്റവാളിയായി തീരുമ്പോഴും ഭഗവാനെ വിശുദ്ധ നാമങ്ങളിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അവനെ മോചിപ്പിക്കുവാൻ കഴിയും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാ പാപങ്ങളും തുടച്ചു നീക്കുവാൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രയോജനകരമാണ്. എന്നാൽ ഒരാൾ ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾക്ക് അപമാനം വരുത്തുന്നവനായി തീരുന്നുവെങ്കിൽ അവനെ മോചിപ്പിക്കുവാൻ ഒരിക്കലും സാധ്യമല്ല. ആ ഭഗവാന്റെ നാമത്തെക്കുറിച്ച് ഒരിക്കലും ആ നാമത്തെ അപമാനിക്കരുത് ഒരിക്കലും. അതുകൊണ്ട് അതുപോലെ തന്നെ വൈഷ്ണവനെ ഒന്നും നമ്മൾ ആ നാമാപരാധം ഉണ്ട്, അത് ശരിയാവണ്ണം നമ്മൾ പാലിക്കേണ്ടതാണ്. അപ്പോൾ ഒരു വൈഷ്ണവൻ എപ്പോഴും ബേസിക് ആയിട്ട് നിഷ്ഠ എന്താണ്, എല്ലാ ദിവസവും ചെയ്യേണ്ട റൂട്ടീൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിരാവിലെ എഴുന്നേൽക്കുക, സ്നാനം ചെയ്യുക, തിലകം ധരിക്കുക. തിലകം അതായത് ഈ പറഞ്ഞ രീതിയിൽ ധരിക്കണം. ഏതൊക്കെ സ്ഥലങ്ങളാണെന്നുള്ളത് അറിയാം. ആ തരത്തില് തിലകം ധരിക്കണം. അപ്പൊ അത് നമ്മള് ഒരു 4-5 പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാക്കും. അപ്പോ അതിന്റെ ബുക്ക് ഉണ്ടോ എല്ലാവരുടെ കയ്യിലും, എങ്ങനെ തിലകം ധരിക്കണം എന്നുള്ളതിന്റെ? ഉണ്ട് പ്രഭുജി. എല്ലാവരുടെയും ഉണ്ടാവുന്ന ചെറിയൊരു ബുക്ക് ഉണ്ട്, കൃഷ്ണാബോധ ഒരു വഴികാട്ടി. അപ്പൊ അതില് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് ഒരു 3-4 പ്രാവശ്യം ചെയ്യുമ്പോൾ അത് ബൈഹാർട്ടാവും. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആ രീതിയിൽ ഇനി തിലകം ധരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുശേഷം 16 റൗണ്ട് മംഗളാരതി പങ്കെടുക്കണം, 16 റൗണ്ട് ജപം ചെയ്യണം. ശ്രീമദ് ഭാഗവതം ക്ലാസ്സിൽ ഭാഗവതം എല്ലാ ദിവസവും ശ്രവിക്കണം. തുടങ്ങിയ നിയന്ത്രണ തത്വങ്ങളും 4 നിരോധനങ്ങളും ഭക്തി ആചാരങ്ങളും എല്ലാം കർശനമായിട്ട് പാലിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. എല്ലാ ശിഷ്യന്മാർ വലുതായാലും ചെറുതായാലും എല്ലാ ശിഷ്യന്മാരുടെയും കടമ ഇതാണ്. അപ്പൊ എല്ലാവരും ഇതിൽ നിന്ന് മാറി നിൽക്കരുത്. എല്ലാവരും സ്ഥിരമായിട്ടും സ്വാധ്യായം ചെയ്യണം. ഭാഗവതം, ഭഗവത്ഗീത ഇതെല്ലാം കേൾക്കണം, ചൊല്ലണം. ഇതെല്ലാം യമനിയമങ്ങൾ പാലിക്കണം. ഇതെല്ലാം എല്ലാ ദിവസവും ചെയ്യുന്ന റൂട്ടീനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. എല്ലാവരും, അതായത് എത്രമാത്രമായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ഒരാളായാലും ഏത് തലത്തിൽ നിൽക്കുന്ന ഭക്തനായാലും ഏത് തലത്തിലുള്ളവരാണെങ്കിലും, അതായത് സാധാരണ ഒരു വൈഷ്ണവൻ, ഇപ്പൊ വന്നിട്ടുള്ള ഒരു വൈഷ്ണവൻ മുതല് ത്രിദണ്ഡിയായിട്ടുള്ള ഒരു സന്യാസി, വൈഷ്ണവൻ സന്യാസി വരെയുള്ള ആളുകൾ, എത്ര ഉന്നതനായിട്ടുള്ള വൈഷ്ണവനാണെങ്കിലും സന്യാസിയാണെങ്കിലും, ഈ വൈഷ്ണവ സന്യാസിയാണെങ്കിലും ഇതെപ്പോഴും എല്ലായ്പ്പോഴും ഇത് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. പരിചര്യം, ഭഗവാന് സേവനം നൽകുക. അപ്പൊ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ ഒരു രാജാവിനെ തന്റെ കൊട്ടാരത്തിൽ ആരാധിക്കുന്ന പോലെ തന്നെ ഭഗവാൻ കൃഷ്ണനെയും ആരാധിക്കണം. അതിനാൽ വൃന്ദാവനത്തില് 100 കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഭഗവാനെ ഒരു രാജാവിനെ പോലെ ആരാധിക്കുന്നു. അപ്പൊ നമ്മൾ ഭഗവാനെ ഒരു രാജാവിനെ പോലെ കാണുകയും നമ്മൾ സ്വയം വൃത്യനായിട്ട് കണക്കാക്കപ്പെടുകയും ചെയ്യണം. ആരുടെ? ഭഗവാന്റെ. നാരദീ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ഒരാൾ ഭഗവാന്റെ ആലയത്തിൽ ഏതാനും നിമിഷമെങ്കിലും താമസിച്ചാൽ അവന് തീർച്ചയായും ഭഗവാന്റെ ദിവ്യരാജ്യം, അതായത് ഭഗവത് ധാമം നേടുവാൻ കഴിയും എന്ന് പറയുന്നു. അപ്പൊ നമ്മള് ഭഗവാന് ചെയ്യുന്ന സേവനങ്ങൾ പുരാണങ്ങളിൽ ഏത് രീതിയിലാണ് ഫലശ്രുതി വരുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം നോക്കിയിരുന്നു. അർച്ചന, പൂക്കൾ അണിയിച്ചു സ്വീകരിക്കുക, ഭഗവാന് മുന്നിൽ നൃത്തം ചെയ്യുക, ഭഗവാനോടുള്ള ആദരപൂർവം നമിക്കുക, എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക, ഭഗവാനെ പിന്തുടരുക, അനുരജ്യ. ഇതെല്ലാം ഭഗവാന്റെ രഥം പോകുന്ന സമയത്ത് നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ഭഗവാനെ പിന്തുടരുന്നു. അതേപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാല് ഭഗവാൻ പുറത്തിറങ്ങുന്ന ശീവേലി എല്ലാം ഉണ്ടാവും, ഇല്ലേ? ശ്രീബലി തോന്നുന്നത് കണ്ടിട്ടില്ലേ എല്ലാവരും?
അപ്പൊ ആ സമയത്ത് നമ്മള് ഭക്തിയോട് കൂടിയിട്ട് നമ്മള് അവരുടെ പിന്നാലെ ആ, വളരെ പതുക്കെ നമ്മള് ആ, ആ, ഇതാ കൂടെ പോകണം എന്നുള്ളതാണ്. ഭഗവാനെ പിന്തുടരുക. പ്രദക്ഷിണം ചെയ്യാം. അതെ. വഴി ക്ഷേത്ര പ്രദക്ഷിണം, അർച്ചന, ഭഗവത് സേവനം, പ്രസാദം സേവിക്കുക, തീർത്ഥം സേവിക്കുക. അപ്പൊ അതിനെ കുറിച്ചെല്ലാം പറഞ്ഞു. പ്രസാദം എങ്ങനെ സേവിക്കണം, ഭഗവാന്റെ ചരണാമൃതം ഏത് രീതിയിൽ തയ്യാറാക്കണം, എങ്ങനെയാണ് അത് സേവിക്കുക എല്ലാം പറഞ്ഞു. ധൂപഗന്ധം, അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ധൂപഗന്ധം, അതായത് ഭഗവാന് വേണ്ടിയിട്ട് ആ ഫ്രണ്ടിൽ പുകച്ച് ഞാൻ ചന്ദനത്തിരി, ധൂപം, ഇതെല്ലാം നമ്മൾ അതിന്റെ സ്മെല്ല് നമ്മൾ നുകരുക. അതുമാതിരി ഭഗവാന്റെ അർപ്പിച്ച പൂക്കൾ, അതുമാതിരി തൈലം, അതായത് വിശുദ്ധമായിട്ടുള്ള നരസിംഹാരതിക്ക് ഉപയോഗിക്കുന്ന ഒരു തൈലമുണ്ട്. ആ തൈലവും നമുക്ക് എല്ലാവർക്കും പ്രസാദമായിട്ട് തരും അത് കഴിഞ്ഞാല്. അപ്പൊ അതും നമ്മള് മണക്കണം എന്നുള്ളതാണ്. ഭഗവാനെ തൊട്ട് വന്ദിക്കുക, ഭഗവാനെ ദർശിക്കുക, ഭഗവാന്റെ ആരതി ദർശിക്കുക. പരിചര്യം, വന്ദനം, പ്രാർത്ഥനയുടെ വിഭാഗങ്ങൾ, വിജയപ്രാപ്തി, സമർപ്പണം. നമ്മള് കീർത്തനം ചൊല്ലുക, ഭഗവാന്റെ ജപം ചെയ്യുക എന്നുള്ളതൊക്കെ. ഇത് സംപ്രാപ്തനാത്മിക, ദൈന്യവയോധിക, ലാലസാമയി. അപ്പൊ ഇതിനെ കുറിച്ചെല്ലാം നമ്മള് പറഞ്ഞു. ലൗല്യം, ലാലസാമയി, കൃഷ്ണഭക്തിരസ ഭാവിതാമതി ക്രിയതാം യതി കുതോപി ലഭ്യത തത്ര ലൗല്യം അഭിമൂല്യം ഏകലം ജന്മകോടി സുഹൃതേർ ന ലഭ്യതേ. നൂറുകണക്കിന് ജീവിതങ്ങളിൽ ഭക്തിപൂർവമായിട്ടുള്ള പ്രവർത്തനത്തിൽ പോലും കൃഷ്ണാബോധത്തിന്റെ ശുദ്ധമായ ഭക്തി സേവനം നേടാൻ കഴിയില്ല. ഒരൊറ്റ വില നൽകുന്നതിലൂടെ മാത്രമേ അത് നേടാൻ കഴിയുള്ളൂ. അതായത് ഇത് നേടുവാനുള്ള തീവ്രമായ അത്യാഗ്രഹം, അത് എവിടെയെങ്കിലും ലഭ്യമാണെങ്കിൽ കാലതാമസം ഇല്ലാതെ അത് വാങ്ങണം. അതായത് ശരിയായിട്ടുള്ള വിധത്തില് ഭഗവാന്റെ എന്താ ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനമാണ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വില കൽപ്പിക്കേണ്ടത്. അല്ലാതെ മറ്റ് ഭൗതിക തലത്തിലുള്ള പ്രവർത്തനങ്ങളോ മറ്റ് യോഗി തലങ്ങളിലുള്ള ദാർശനികമായിട്ടുള്ള ചിന്തകളോ ഒന്നുമല്ല. മറിച്ച് ഭഗവത് സേവനത്തിന് തന്നെയാണ് എപ്പോഴും ഏത് സമയത്തും വില കൽപ്പിക്കേണ്ടത്. ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുക. തത്താനുകമ്പാംസു സമീക്ഷമാണോ ഭുഞ്ചാന ഏവാത്മകൃതം വിപാകം വിതതാൻ നമസ്തേ ജീവേതയോ മുക്തി പദേശദായബാക്. അപ്പൊ ഇത് ഭക്തിരസാമൃത സിന്ധു 10ാമത്തെ അധ്യായത്തില് 14ാമത്തെ ശ്ലോകമാണ് 8ാമത്തെ ശ്ലോകമാണ് പറയുന്നത്. എന്റെ പ്രിയ ഭഗവാനെ, അങ്ങയുടെ അകാരണമായിട്ടുള്ള കാരുണ്യത്തിനായി നിരന്തരം കാത്തിരിക്കുകയും തന്റെ മുൻകാല ദുഷ്പ്രവൃത്തികളുടെ ഫലമായി കഷ്ടത അനുഭവിക്കുകയും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് അങ്ങയെ ആദരവോടെ വണങ്ങുകയും ചെയ്യുന്ന ഏതൊരാളും തീർച്ചയായും സ്വതന്ത്രനാകാൻ അർഹനാണ്. കാരണം അത് അവന്റെ ശരിയായിട്ടുള്ള അവകാശമായിട്ട് മാറിയിരിക്കുന്നു. ഒരു പിതാവിന്റെ സ്വത്ത് എങ്ങനെയാണോ മക്കൾക്ക് അവകാശമായിട്ട് വരുന്നത്, അതുപോലെ നമ്മൾ ശരിയാവണ്ണം ആ ഭക്തിയുത സേവനം ശരിയാവണ്ണം നൈസർഗികമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അവകാശം എന്താണ് എന്നുള്ളതെല്ലാം അത് അവനവന്റെ ഓരോരുത്തരുടെയും റൈറ്റാണ്. അതിന്റെ എല്ലാം ഫലശ്രുതി ഫലം ലഭിക്കണം എന്നുള്ളത്. അപ്പൊ അതിന്റെ തീവ്രത അനുസരിച്ച് ഏറിയും കുറഞ്ഞും ഇരിക്കും. അപ്പൊ നമ്മള് എത്ര വലുതായിട്ട് അല്ലെങ്കിൽ ചെറുതായിട്ട് എങ്ങനെയാണെങ്കിലും ചെയ്യുകയാണെങ്കിൽ
അതിനനുസരിച്ചുള്ള ഫലം കിട്ടും. വളരെ കുറവുള്ള രീതിയിലാണെങ്കിൽ വീണ്ടും ഭഗവാൻ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് അതിൻ്റെതായിട്ടുള്ള ഭക്തരുടെ ഇടയിൽ ജീവിച്ച് പിന്നെയും ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം ലഭിക്കും. കുറച്ചുകൂടി ഉയരത്തില് തീവ്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ എവിടേക്ക് പോകും? ഉപരി ലോകങ്ങളിലേക്ക് ആണ് വൈകുണ്ഠം മുതലായിട്ടുള്ള ഉപരി ലോകങ്ങളിലേക്ക്, പിന്നെ അതുമാതിരി ധ്രുവലോകം, അങ്ങനത്തെ തരത്തിലുള്ള ഉപരി ലോകത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ശരിയാവണ്ണം മുഴുവനായും സമർപ്പിത ഭക്തിയോട് കൂടിയിട്ട് ചെയ്യുന്ന ആളുകൾ ഭഗവദ്ധാമത്തിലേക്ക് എത്തുന്നു. ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുക. അതായത് എപ്പോഴൊക്കെ മഹാമന്ത്രം ജപിക്കാൻ വേണ്ടിയിട്ട് ജപിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക? എന്താണ്? ജയ് ശ്രീകൃഷ്ണ. അതല്ല, നമ്മളിപ്പോ ജപിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മള് മനസ്സിൽ വിചാരിക്കുമല്ലോ നമുക്ക് ജപിക്കണം എന്നുള്ളത്. ആണോ? അപ്പൊ അത് മുതല് അതായത് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കും, ഇത്ര സമയം നമ്മൾ ജപിക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്യും മനസ്സിൽ. അപ്പൊ തുടങ്ങി എന്തുണ്ടാവും? അത് അതീന്ദ്രിയമായിട്ട് വരും. ആ സമയം മുതൽ ജപിക്ക് കഴിയുന്നവരെ അത്രയും സമയം ഭഗവത് സേവനാണ്. അപ്പൊ അത് മൊത്തത്തില് അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ സമയം മുതല് മംഗളകരമായിട്ടുള്ള കാര്യം നമ്മളുടെ ജീവിതത്തിൽ വന്നു എന്നുള്ളതാണ് നമ്മൾ ഉറപ്പാക്കണം. അതേപോലെ തന്നെ നമ്മൾ 2 ദിവസം ജപിച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ പാപങ്ങളൊന്നും ഒരിക്കലും, സഞ്ചിതമായിട്ടുള്ള പാപങ്ങൾ പൂർണ്ണമായിട്ടും നശിക്കും എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അതേപോലെ തന്നെ പല തടസ്സങ്ങളും ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ വീട്ടിൽ നിന്ന് തടസ്സങ്ങൾ ഉണ്ടാവാം. പല ദുഃഖങ്ങളും വിഷമങ്ങളും കൂടെ വന്നുകൊണ്ടിരിക്കാം. പക്ഷെ അതൊരിക്കലും ഈ ആ ജപം ഒരിക്കലും നിർത്തിപ്പോകുന്നതിന് വേണ്ടിയിട്ട് ആവാൻ പാടില്ല. അത് നമ്മൾ പതുക്കെ അത് മുഴുവനും നമ്മളുടെ പാപങ്ങൾ മുഴുവനും നശിക്കും. അപ്പൊ നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ആ ഭഗവാന്റെ നാമം കൈകൊണ്ട് കൊട്ടി നമ്മള് നൃത്തം വയ്ക്കുന്ന ഇതിലാകുമ്പോ എന്താ ഉണ്ടാവണേ? ആ പാപങ്ങൾ അങ്ങനെ കാക്കകള് ഒരു ലൈൻ കമ്പി പോലത്തെ ഒരു സ്ഥലത്ത് കാക്കകൾ ഇരിക്കുക. അപ്പൊ നമ്മൾ കൊട്ടിക്കഴിഞ്ഞാല് എന്താവും? അതെല്ലാം മറന്നു പോകും. അതേപോലെയാണ് ആ ഭഗവാന്റെ നാമം ഉച്ചരിച്ച് കൈകൊണ്ട് കൊട്ടിയിട്ട് നമ്മള് ഭഗവത് വിഗ്രഹത്തിന്റെ മുന്നിൽ നൃത്തം വയ്ക്കുക. അങ്ങനെയൊക്കെ വരുമ്പോ അതിൻ്റെതായിട്ടുള്ള ഫലശ്രുതി നമ്മൾ കണ്ടു. ഈ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിന്റെ ഫലശ്രുതി എല്ലാം വായിച്ചു. അപ്പൊ നാമം ചെല്ലുമ്പോൾ അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഭഗവത് നാമം ഉച്ചരിക്കുമ്പോഴും സ്മരിക്കുമ്പോഴും എല്ലാം നമ്മളുടെ പാപം ഇങ്ങനെ പതുക്കെ എല്ലാം കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ കാത്തിരിക്കണം. ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിച്ച് ഇരിക്കണം. അതാണ് ഒരേ ഒരു ആശ്വാസം. ആ ചൈതന്യത്തിൽ ഭക്തൻ തന്റെ ദിവസങ്ങൾ കടന്നുപോയ അവൻ ഭഗവാന്റെ വാസസ്ഥാനത്ത് സ്ഥാനക്കയറ്റം ലഭിക്കുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഏതൊരു തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായാലും അതെല്ലാം ഉണ്ടായാലും ഭഗവത് സേവനം എന്നുള്ള ആ ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അത് ഇപ്പൊ ഇതില് എല്ലാവർക്കും പ്രതികൂലമൊന്നാവില്ല. ചിലവർക്ക് നല്ല സുഖകരമായിട്ടും ഭക്തി ചെയ്യാൻ പറ്റും. ചിലവർക്കാകട്ടെ വളരെ ബുദ്ധിമുട്ടോട് കൂടിയിട്ട് ചെയ്യേണ്ടതുണ്ടായിരിക്കും. അത് ഓരോരുത്തരുടെയും കർമ്മഫലമാണ്. എങ്കിലും അത്തരം ഘട്ടങ്ങളെ എല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ധ്യാനത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. ചിത്രം കണ്ടില്ലേ? ചിത്രം കണ്ടോ? ക്ലിയർ ആണോ? ഒരു കഥ പറഞ്ഞിരുന്നില്ല 10ാമത്തെ അധ്യായത്തില്? കഥ കേട്ടിരുന്നില്ലേ എല്ലാവരും? കേട്ടു. ആ കഥ കേട്ട ആ കഥയിലെ ബ്രാഹ്മണനാണത്.
ആ ബ്രാഹ്മണൻ ആ, മാനസികമായിട്ടും ഭഗവാനെ സേവ ചെയ്യുകയാണ്, പൂജ ചെയ്യാണ്. അദ്ദേഹം ദരിദ്ര ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിന് കാശൊന്നുമില്ല. ഭക്തി സേവ ചെയ്യാൻ വേണ്ടിയിട്ട് പൂക്കളോ പഴങ്ങളോ വാങ്ങാനുള്ള കാശില്ല, ഒന്നുമില്ല. എങ്കിലും ആ മാനസികമായിട്ട് സേവ ചെയ്യുകയാണ് ഈ ബ്രാഹ്മണൻ. അപ്പോ ഭഗവാന് ചൂടുള്ള പായസമാണോ നേദിച്ചതെന്ന് ഒരു സംശയം. അങ്ങനെ തൊട്ട് നോക്കിയപ്പോ ശരിയായിട്ടും അത് അദ്ദേഹത്തിന്റെ കൈ പൊള്ളിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ ഇത് ഭഗവാന് മനസ്സിലായി. ഭഗവാൻ പിന്നെ വൈകുണ്ഠത്തിലേക്ക് വിളിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെയാണ് കഥ വരുന്നത്. ഇപ്പൊ ഞാൻ ചിലപ്പോ പറയണ കേൾക്കാറുണ്ട് ഇങ്ങനെ. അപ്പൊ നമ്മൾക്ക് വളരെയധികം ദ്രവ്യങ്ങൾ ഭഗവാന് സമർപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകും. അപ്പൊ നമ്മള് ചിലർ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഭഗവാന്റെ മന്ത്രങ്ങൾ എഴുതിയിട്ട് ഇങ്ങനെ മടക്കി ഒക്കെ ആ ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. ഇപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോ ചില വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോ കാണാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ മന്ത്രം എഴുതിയിട്ട് ഭഗവാന്റെ നാമം മന്ത്രം ഇതൊക്കെ എഴുതി മടക്കി അവിടെ കൊണ്ടുവയ്ക്കുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. ആ മാതിരി നമ്മൾ പറഞ്ഞു ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശ്രവണം, അതായത് ശ്രീല പ്രഭുപാദര് തന്നെ ഉച്ചരിച്ചിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ആ പ്രകമ്പനമാണ് ആ ഇസ്കോണിൽ നിന്ന് കിട്ടുന്ന ആ ചെറിയൊരു ബോക്സ്. 250-300 രൂപയൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ അതില് പല രീതിയിലും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണെന്നുണ്ട് ഒരു 5-6 രീതികളിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്ന ആ ബോക്സ് നമുക്ക് കിട്ടും. അപ്പൊ അത് നമുക്ക് സമയമുള്ള സമയത്ത് ആ സമയത്ത് നമ്മൾ അത് വെച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം നല്ല രീതിയിൽ ശ്രവിക്കാൻ സാധിക്കും. മഹാന്മാരായിട്ടുള്ള ഭക്തന്മാരും ആചാര്യന്മാരും പ്രകമ്പനം കൊള്ളുന്ന ശബ്ദത്തിന് ഒരാൾ ഊഷ്മളമായിട്ടുള്ള സ്വീകരണം നൽകുകയാണെങ്കിൽ അതുമാത്രം എല്ലാ ഭൗതിക മലിനീകരണത്തിൽ നിന്നും അവന് ആശ്വാസം നൽകുന്നു. യഥാർത്ഥത്തിൽ സ്വയം സാക്ഷാത്കരിക്കപ്പെട്ടവരിൽ നിന്ന് നാം കേൾക്കുകയാണെങ്കിൽ അതായത് അവരുടെ ആ വൈബ്രേഷൻ, അവരുടെ ആ സൗണ്ട്, യഥാർത്ഥമായിട്ടുള്ള ആ സൗണ്ടിലാണ് അവരുടെ ആ ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത്. അത് ചന്ദ്രഗ്രഹത്തിൽ ഒഴുകുന്നത് പോലെ നദികൾ നമ്മുടെ ചെവിയിലേക്ക് ഒഴുകും. മുകളിലുള്ള വാക്യത്തിൽ ഉപയോഗിച്ച രൂപകമാണ്. അപ്പോൾ ആ യഥാർത്ഥമായിട്ടുള്ള ആ ഭക്തന്റെ ശബ്ദത്തിൽ തന്നെ നമുക്ക് അത് ശ്രവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദപുരി വൈഷ്ണവ വൃന്ദ കീ ജയ്. ശ്രീലാ പ്രഭുപാദ് കീ ജയ്. ഹരേ കൃഷ്ണ.